ഈ വാഹനം 2021 ഷെവർലെ താഹോ ആണ്. ഈ വാഹനത്തിൻ്റെ കസ്റ്റമർ കംപ്ലയിൻറ്റ് എൻജിൻ മിസ്ഫയർ, ട്രാക്ഷൻ ലൈറ്റ് ഓൺ, സ്റ്റെബിലിറ്റി ട്രാക്ക് ഓൺ എന്ന കംപ്ലയിൻ്റായിട്ട് വർക്ക്ഷോപ്പിൽ വന്നതാണ്. ആദ്യം സ്കാൻ ടൂൾ വെച്ച് ഇൻസ്പെക്ട് ചെയ്തപ്പോൾ എൻജിൻ മിസ്ഫയറിൻ്റെ DTC ഉണ്ടായിരുന്നു. P0308 എന്ന DTC ആയിരുന്നു. സിലിണ്ടർ നമ്പർ 8 ആണ് മിസ്ഫയർ ഉണ്ടായിരുന്നത്. ആദ്യം ഇഗ്നിഷൻ സിസ്റ്റത്തിൽ സ്പാർക്ക് പ്ലഗ്, ഹൈ ടെൻഷൻ വയർ, ഇഗ്നിഷൻ കോയിൽ എല്ലാം ഞാൻ ചെക്ക് ചെയ്ത് നോക്കി, ഇൻസ്പെക്ട് ചെയ്തു, ഇൻ്റർചേഞ്ച് ചെയ്ത് നോക്കിയിട്ടും സിലിണ്ടർ നമ്പർ 8 തന്നെയാണ് മിസ്ഫയർ കണ്ടത്. അതിനുശേഷം വാൽവ് കവർ ഇൻസ്പെക്ഷൻ ചെയ്യാൻ വേണ്ടി അഴിച്ചു നോക്കി. ഇവിടെ നിങ്ങൾക്ക് കാണാം IPS ഇൻസ്ട്രുമെൻറ്റ് പാനൽ ക്ലസ്റ്ററിൽ എൻജിൻ ലൈറ്റ് ഓണായിരിക്കുന്നതാണ്. അത് സർവീസ് ESC മെസ്സേജ്, സർവീസ് ട്രാക്ഷൻ കൺട്രോൾ മെസ്സേജ്, അത് ട്രാക്ഷൻ കൺട്രോളിൻ്റെ സൈൻ ഓണായിരിക്കുന്നത് കാണാം. പിന്നെ സൗണ്ട്, എഞ്ചിനീയറിംഗ് സൗണ്ടും അബ്നോർമൽ സൗണ്ടും വരുന്നുണ്ട്. പിന്നെ സ്കാൻ ടൂൾ വെച്ച് ഞങ്ങൾ ചെക്ക് ചെയ്തു. മിസ്ഫയർ കൗണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം. സിലിണ്ടർ നമ്പർ 8ൻ്റെ മിസ്ഫയർ കൗണ്ട് കൂടി വരുന്നത്. $186 വരെയൊക്കെ കൗണ്ട് വരുന്നുണ്ട്. ഈ V8 എഞ്ചിന് ഈ സൈഡിൽ നിങ്ങൾക്ക് കാണാം, ഇത് ബാങ്ക് 1 എന്ന് പറയും. അതായത് 1357 സിലിണ്ടേഴ്സ് ഈ ലെഫ്റ്റ് സൈഡിലായിരിക്കും ഉണ്ടായിരിക്കുക. അതേപോലെ 2468 ബാങ്ക് 2 എന്ന് പറയും. ബാങ്ക് 2 ആർച്ച് സൈഡിലാണ് ഉണ്ടാവുക, എഞ്ചിൻ്റെ ആർച്ച് സൈഡിൽ. ഇതിൽ സിലിണ്ടർ നമ്പർ 8ലാണ് മിസ്ഫയർ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇഗ്നിഷൻ സിസ്റ്റത്തിൽ സ്പാർക്ക് പ്ലഗും കോയിലും ഹൈ ടെൻഷൻ വയറും ഒക്കെ മാറിയിട്ട് നോക്കിയിട്ടും മിസ്ഫയർ മാറാത്തതുകൊണ്ട് വാൽവ് കവർ അഴിച്ചു നോക്കി. വാൽവ് കവർ അഴിച്ചിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ കാണാൻ നമുക്ക് റോക്ക് റാമും വാൽവ്സൊക്കെ വർക്ക് ചെയ്യുന്നത്. സിലിണ്ടർ നമ്പർ 8ൻ്റെ വാൽവ് സ്റ്റക്കായിട്ട് നിൽക്കുന്നതാണ്. റോക്ക് റാം സ്റ്റക്കായിട്ട് നിൽക്കുന്നതാണ്. ഇത് എഞ്ചിനകത്ത് വാൽവ് സ്റ്റക്കായതുകൊണ്ടാണ് അങ്ങനെ വർക്ക് ചെയ്യാതെ നിൽക്കുന്നത്. ഇത് സിലിണ്ടറായിട്ട് അഴിച്ചിട്ട് വാൽവ് എന്താ സ്റ്റക്കായിരിക്കുന്നതെന്ന് ചെക്ക് ചെയ്യേണ്ടി വരും, ഇൻസ്പെക്ഷൻ ചെയ്യണം.